بسم الله الرحمن الرحيم بسم الله والحمد لله الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين أما بعد ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മഹാനരായ ഹസ്സാനുൽ ബഷാർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവമാണ്. ഈ വീഡിയോയിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. ഒന്ന്, മഹാന്മാരുടെ വാക്കുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു പറയുന്ന വാക്കുകളുടെ പൊരുളുകൾ, ഇതെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ കഴിയും. രോഗബാധിതനായ ഹസ്സാനുൽ ബഷാർ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച രോഗത്തിനുള്ള മരുന്ന്, അതും നമുക്കിതിൽ നിന്ന് പാഠമാണ്. മഹാനരായ ഹസ്സാനുൽ ബഷാർ റളിയല്ലാഹു അൻഹു രോഗബാധിതനായി മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാത്രി സ്വപ്നം കാണുകയുണ്ടായി. ആ സമയത്ത് മഹാനരായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇൻ അറത്തൽ ആഫിയത, നിങ്ങൾക്ക് രോഗം മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഉണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫക്കുൽ ലാ വശ്രിബ് ലാ, തിന്നരുത് കുടിക്കരുത് എന്നാണ് സത്യത്തിൽ നാം അറബിയിൽ പറയുമ്പോൾ അതിനർത്ഥം വരിക. ഫക്കുൽ ലാ വശ്രിബ് ലാ. മഹാനവറുകൾ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യാതെ ജീവിക്കുക? എന്താണ് ഹബീബായ നബി തങ്ങൾ എന്നോട് പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് മഹാനവറുകൾ ചിന്തിച്ചു. ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മഹാനവറുകൾ പറയുകയാണ്, ഫലമുസ്തൈഖളതു, ഞാൻ നേരം പുലർന്നപ്പോൾ ഞാൻ ഇമാം സുഫിയാനു സൗരി തങ്ങളെ ചാരത്തേക്ക് ഒരാളെ അയക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ 10,000 ദിർഹം കൊടുക്കുകയും അദ്ദേഹത്തോട് അത് പാവങ്ങൾക്ക് ഫുഖറാവുകൾക്ക് വിതരണം ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരാൻ വേണ്ടി മഹാനരായ ഹസ്സാനുൽ ബഷാർ റളിയല്ലാഹു അൻഹു ആളയക്കുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ ചോദിച്ചു, എന്താണ് സ്വപ്നം കണ്ടത്? അവിടുന്ന് പറയുന്നു, ഹബീബായ നബി തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞു, ഫക്കുൽ ലാ വശ്രിബ് ലാ, തിന്നരുത് കുടിക്കരുത് എന്നാണ് പറഞ്ഞത്. മഹാനരായ ഹസ്സാനുൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു. അതായത്, തിന്നരുത് കുടിക്കരുത് എന്നല്ല ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, മറിച്ച് സുബ്ഹാനഹു അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂറിലെ 35-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് അല്ലാഹുവിനെ കുറിച്ച് അല്ലാഹു പരിചയപ്പെടുത്തുന്ന അല്ലാഹു നൂറു സമാവാത്തി വല്ലർന്ന് എന്ന് പറയുന്ന ആയത്തിൽ, ആ ആയത്തിൽ പറയുന്നുണ്ട് അല്ലാഹുവിൻ്റെ പ്രകാശത്തെക്കുറിച്ച്, റബ്ബിൻ്റെ വെളിച്ചത്തെക്കുറിച്ച് പറയുന്നിടത്ത് കിഴക്കിലെയും പടിഞ്ഞാറിലെയും സൈത്തൂൻ എണ്ണ കൊണ്ട് കത്തിച്ച രൂപത്തിൽ എന്ന് പറയുന്ന ആയത്തിൻ്റെ ആ ലാ ശർഖിയ വല ഗർബിയ ലാ ഗർബിയ, അതിലുള്ള ലായാണ് യഥാർത്ഥത്തിൽ ഈ ലാ എന്ന് മഹാനരായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് സൈത്തൂൻ കഴിക്കാനും സൈത്തൂൻ കുടിക്കാനും സൈത്തണ്ണയും ആ കായയുമൊക്കെ കഴിക്കണമെന്നാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് എന്ന് മഹാനരായ ഹസ്സാനുൽ ബഷാർ റളിയല്ലാഹു അൻഹു പറയുന്നു. മഹാനവറുകൾ, ഫഅകൽതു, ഞാൻ സൈത്തൂനത്തെ ഞാൻ കുടിച്ചു, ഞാൻ തിന്നു. സൈത്തൂൻ ഞാൻ കുടിക്കുകയും സൈത്തൂൻ ഞാൻ കഴിക്കുകയും ചെയ്തു. ഫവഹബല്ലാഹു ലിൽ ആഫിയ, അല്ലാഹു എനിക്ക് ആഫിയത്ത് ഔദാര്യം ചെയ്തു.
ببركه استماري امر رسول الله صلى الله عليه وسلم وتعظيم رؤياه ഞാൻ ഹബീബായ നബി തങ്ങളെ കാണുകയും മുത്തുനബി തങ്ങളുടെ നിർദ്ദേശം ഞാൻ സ്വീകരിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് അതിൽ നിന്ന് മോചനം കിട്ടിയെന്ന് മഹാനരായ ഹസ്സാൻ ബിൻ ബഷാർ റളിയല്ലാഹു അൻഹു പറയുന്നു. നാം മനസ്സിലാക്കേണ്ടത്, മഹാന്മാരെ കാണുന്ന സമയത്ത്, ഹബീബായ നബി തങ്ങളെ കാണുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില മനസ്സിലാക്കാൻ കഴിയാത്ത വാക്കുകൾ അവരുടെ ജീവിതത്തിൽ നിന്ന്, അവരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം വളരെ വിശാലമായിരിക്കുമെന്ന് ഈ ചരിത്ര സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ സൈതൂനക്ക്, സൈതണ്ണക്ക്, സൈതൂൻ കായക്കൊക്കെ വളരെ പ്രത്യേകതയുണ്ട് എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.